എൻ്റെ മൂത്ത മകൻ രാഷ്ട്രീയത്തിൽ ജോയിൻ ചെയ്യണമെന്ന് അവൻ്റെ വലിയ സ്വപ്നമായിരുന്നു. രാഷ്ട്രീയത്തിൽ എൻട്രി ചെയ്യാനുള്ള തടസ്സം മാറ്റാനാണ് ഞാൻ രണ്ടാമത്തെ നിയോഗം വെച്ചത്. എൻ്റെ മകൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് അവന് രാഷ്ട്രീയത്തിൽ എൻട്രി ചെയ്യുക എന്നുള്ളത്. ഞാൻ അമ്മയോട് ഒത്തിരി കരഞ്ഞു പറഞ്ഞു. അപ്പോഴവൻ എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, അമ്മ എന്നെ പി എം ഒയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, അവരെന്നോട് ബി ജെ പിയിൽ ചേരാനായിട്ടാണ് പറഞ്ഞത്. ബി ജെ പിയോടുള്ള എല്ലാ വെറുപ്പും അറപ്പും ദേഷ്യവും എല്ലാം അമ്മ ഓൺ ദ സ്പോട്ട് മാറ്റി എനിക്ക് വേറെ ഒരു ഹൃദയം തന്നു. എല്ലാം കണക്കാ, നമ്മളൊക്കെ എത്രയോ ഭേദമാണ് എന്ന് തോന്നിപ്പോവും. എലിസബത്ത് ആൻ്റിയുടെ ഉടമ്പടി കേട്ടപ്പോൾ എനിക്ക് അനിൽ ആൻ്റണി മോനോടുള്ള എല്ലാ പിണക്കവും ദേഷ്യവുമൊക്കെ മാറി. കാരണം ഇത്രമേൽ ഉടമ്പടി പ്രകാരം സംഭവിച്ചു പോയ കാര്യങ്ങൾക്ക് ഇനി അനിൽ ആൻ്റണിയെ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല. ഒരു ഹൃദയം നൊന്ത് സ്വന്തം അമ്മ മകൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഉത്കണ്ഠപ്പെട്ട് ഉടമ്പടി വെക്കുമ്പോൾ ആ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടക്കുമ്പോൾ എന്തിനാണ് ഇനി ആ മകനെ കുറ്റം പറയുന്നത്? ഏതായാലും ഒരു വിശ്വാസവുമില്ലാത്ത ആൻ്റണിയുടെ കാര്യങ്ങൾ കൂടി എലിസബത്ത് ആൻ്റി നോക്കുന്നു എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യമാണ്. എന്നു മാത്രമല്ല, ആ ഉടമ്പടിയുടെ ഭാഗമായി പ്രവർത്തക സമിതി അടക്കമുള്ള പദവികൾ കിട്ടുമ്പോൾ ആ ഉടമ്പടിയെ നമ്മളെങ്ങനെ വില കുറച്ച് കാണും? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എ കെ ആൻ്റണി സാറിൻ്റെ ഭാര്യയാണ് എലിസബത്ത് ആൻ്റണി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കേരളം അടയാളപ്പെടുത്തിയ ഒരു ആദർശവാനായ നേതാവ് എന്ന് രാഷ്ട്രീയത്തിൽ എല്ലാവരും മുദ്ര കുത്തിയിരുന്ന ഒരാളാണ് ശ്രീ എ കെ ആൻ്റണി എന്ന മനുഷ്യൻ. അദ്ദേഹത്തിന് കോഡ് വന്ന സമയത്ത് ജൂണിലെടുത്ത ഒരു ഉടമ്പടിയെക്കുറിച്ചാണ് ഇന്ന് സാമൂഹ്യ മാധ്യമത്തിലൂടെ നമ്മുടെ എലിസബത്ത് ആൻ്റി എല്ലാവരോടുമായി പറഞ്ഞത്. ആ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി ആൻ്റി പറയുന്നുണ്ട്. ആൻ്റി പറഞ്ഞത് കൃപാസനത്തിലെ ഉടമ്പടിയെക്കുറിച്ചാണ്. ഏതായാലും കൃപാസനത്തിൽ ഇനിയിപ്പോൾ ആൾ കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രവർത്തക സമിതിയിലേക്ക് വരാനും അതുപോലെ തന്നെ ഈ പാർട്ടികളിലേക്കുള്ള പ്രവേശനവുമൊക്കെ ആഗ്രഹിക്കുന്നവർ ഇത്തരം ഉടമ്പടികളെടുത്താൽ വളരെ വേഗത്തിൽ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇതിലൊരു കാര്യമുള്ളത്, ആവർത്തിച്ചാവർത്തിച്ച് ആൻ്റണിയെക്കുറിച്ച് ദൈവവിശ്വാസമില്ലാത്ത ആളാണെന്നും ഒന്നിലും വിശ്വസിക്കുന്നില്ലെന്നും അങ്ങനെ പ്രാർത്ഥിക്കാൻ പോലും മെനക്കെടുന്ന ആൾ അല്ല എന്നുമൊക്കെയാണ് നമ്മുടെ ആൻ്റി പറയുന്നത്. യഥാർത്ഥത്തിൽ ആൻ്റണിക്ക് അധികാരം ഒക്കെ കിട്ടിയത് വളരെ ചെറുപ്പത്തിലാണ്. മുഖ്യമന്ത്രിയാവുമ്പോഴും പ്രായം 40 വയസ്സിൽ താഴെയാണ്. അന്നൊന്നും ഈ ഉടമ്പടിയില്ലായിരുന്നു. ആളുകൾ അവരവരുടെ ഹൃദയവിശ്വാസം കൊണ്ട് ചാർത്തപ്പെട്ട ഒരു മുദ്രയുടെ അടിസ്ഥാനത്തിലാണ് ആൻ്റണി സാർ ആദർശത്തിൻ്റെ ഒക്കെ എല്ലാ ഗോപുരവും കയറിയത്. പക്ഷേ ഇപ്പോൾ വാർദ്ധക്യകാലം എത്തിയപ്പോൾ ഉടമ്പടി വേണ്ടി വന്നു അദ്ദേഹത്തിന് ജീവിക്കാനെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കുകയും അത്തരം കാര്യങ്ങൾ ചെയ്തതോടും കൂടി ആൻ്റണി സാറിൻ്റെ എല്ലാ ക്ഷീണവും മാറി മാനസികമായ ദുർബലാവസ്ഥയൊക്കെ മാറി അദ്ദേഹം കരുത്തോടുകൂടി വീണ്ടും അധികാരത്തിലേക്ക് വരുന്നത് കാണുമ്പോൾ ആ ഉടമ്പടിയുടെ മേന്മയും മഹത്വവും നമ്മൾ ഒന്ന് ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. പണ്ട് പെട്രോൾ ടാങ്കിൽ പെട്രോൾ ഇറങ്ങാതെ ബൈക്ക് അപകടത്തിലായപ്പോൾ ഒരു മെക്കാനിക്ക് വിളിച്ച് അതിൻ്റെ ഉടമയോട് ചോദിച്ച് സംസാരിക്കുന്ന ഒരു ട്രോൾ വീഡിയോ വ്യാപകമായി ഉണ്ടായിരുന്നു. കൃപാസനത്തിലെ പേപ്പർ കീറി ടാങ്കിനകത്തിട്ടിരുന്നു എന്നും അതുകൊണ്ടാണ് വണ്ടി ഓടാത്തതെന്നും പറഞ്ഞ് നമ്മൾ കുലുങ്ങി ചിരിച്ച് കളിയാക്കിയിരുന്നു. എന്നാൽ അങ്ങനെ കളിയാക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് നമ്മുടെ ആൻ്റിയുടെ പ്രസ്താവന കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കോവിഡിൻ്റെ കാലത്തും കോവിഡ് കഴിഞ്ഞുമൊക്കെ ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടാണ് ആൻ്റണി സാറ് തിരുവനന്തപുരത്ത് എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ അധികാരസ്ഥാനത്തിരിക്കുന്നവരെക്കാൾ അതിൻ്റെ ഭാഗവും അതിൻ്റെ സുഖവും ഒക്കെ അനുഭവിക്കുന്നത് അവരോടൊപ്പം നടക്കുന്നവരാണെന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമായി തോന്നുന്നു. അവർക്ക് അധികാരം വിട്ടാൽ, ഇല്ല, മദ്യപാനിക്ക് മദ്യം കിട്ടാതാകുമ്പോൾ വിറയ്ക്കുന്നത് പോലെ വിറയ്ക്കുകയും തുള്ളുകയും ഒക്കെ ചെയ്യുന്നത് അതിൻ്റെ സുഖമനുഭവിച്ച് ഒപ്പം നിൽക്കുന്നവരാണ്. ആ വിറയലും തുള്ളലുമൊക്കെ വരുമ്പോൾ പിന്നെ എന്തും ചെയ്തു കളയും എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്തായാലും എനിക്കും സന്തോഷമായി. കാരണം ആൻ്റണി സാറ് ക്ഷീണിതനായി വീട്ടിൽ വന്ന് എല്ലാ ആത്മവിശ്വാസവും തകർന്നിരിക്കുമ്പോൾ ആ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ വലിയ ഒരവസ്ഥയിലേക്ക് ആൻ്റണി സാർ മാറ്റപ്പെട്ടു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
പിന്നെ അതോടൊപ്പം പറയുന്ന മറ്റൊരു കാര്യം കേട്ടപ്പോഴാണ് ആൻ്റിയുടെ വളരെ തരളിതമായ ആ മകനോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ മനസ്സിലാവുന്നത്. വയസ്സ് 39 നല്ല വിദ്യാഭ്യാസമൊക്കെ നല്ല സ്ഥലത്തുനിന്ന് നേടിയിട്ടും ആ ജയ്പൂരിലോ മറ്റോ നടന്ന കോൺഗ്രസിൻ്റെ പരിപാടിയിൽ ഇനി മക്കൾ രാഷ്ട്രീയത്തിന് യാതൊരു പ്രസക്തിയുമില്ലെന്നറിഞ്ഞ് ഹൃദയം പൊട്ടിപ്പോയ ആൻ്റി പിന്നെ വളരെ പെട്ടെന്ന് പ്രാർത്ഥിച്ചത് ഈ ഉടമ്പടി പ്രകാരം കൃപാസനത്തിലെ അമ്മയോടാണ്. അത് കേട്ട അമ്മ അത് സ്വീകരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് PMO ഓഫീസിൽ നിന്ന് ആൻ്റണി മോന് വിളി വന്നതും അവിടേക്ക് എത്തിച്ചേർന്നതും. അത് കേട്ടപ്പോഴുണ്ടായ സന്തോഷം, ഒരു നല്ല ചൂടുള്ള സമയത്ത് തണുത്ത ജലത്തുള്ളികൾ മഴയായി പെയ്തിറങ്ങുന്നത് പോലെ ആ അമ്മ അനുഭവിച്ചതിൻ്റെ സുഖം ഇതിൽ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കും അത് കേട്ടപ്പോൾ വല്ലാത്ത കുളിരുകോരി. എന്നു മാത്രവുമല്ല, അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ഫലമായി വാതൽ തുറന്ന് മോൻ നല്ലൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതിൽ ആ അമ്മ വല്ലാതെ സന്തോഷിക്കുന്നുണ്ട്. ഇവിടെ നിന്നിട്ടോ കാര്യമില്ല, വയസ്സ് 39, ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിൽ കടക്കണമെന്ന് വെച്ചാൽ പഠിച്ച കോഴ്സിൽ സാധാരണ ജോലി കിട്ടണേ എന്നാണ് എല്ലാ അമ്മമാരും പ്രാർത്ഥിക്കുന്നതെങ്കിലും അങ്ങനൊരു ജോലി കിട്ടിയാൽ ലഭിക്കുന്നതും മറിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച് മന്ത്രിയോ മന്ത്രിയുടെ ഭാര്യയോ മന്ത്രിയുടെ അമ്മയോ ഒക്കെ ആയാൽ കിട്ടുന്ന ഒരു സൗഭാഗ്യത്തെക്കുറിച്ച് ആൻ്റിക്കല്ലാതെ ആർക്കാണ് നന്നായി അറിയാൻ കഴിയുന്നത്? ജീവിക്കാനൊപ്പം വന്ന കാലം മുതൽ അധികാരം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ആൻ്റണി സാറിന് ജീവിതത്തിൻ്റെ വാർദ്ധക്യ കാലഘട്ടത്തിൽ വല്ലാതെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ എല്ലാ ഭാര്യമാരും പിന്നെ പരിചരിക്കാനും അല്ലെങ്കിൽ അവർക്ക് വേണ്ട സ്നേഹവും പിന്തുണയും ഒക്കെ കൊടുക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ വീണ്ടും ആ ഒരു വൃക്ഷം പൊട്ടിമുളച്ച് അതിൽ നിന്നൊരു ചില്ല വീണ്ടും അധികാരത്തിലേക്ക് വളരട്ടെ എന്ന് ഒരമ്മ ആഗ്രഹിക്കുന്നതിന് കുറ്റമൊന്നും പറയാനാവില്ല. ഏതായാലും അങ്ങനെ കൃപാസനത്തിലെ പ്രാർത്ഥന കൊണ്ട് മകൻ BJP വീണു. തീർന്നില്ല, ഇനി വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടിരിക്കുമ്പോഴാണ് അമ്മയോട് അല്പം അവകാശത്തോടെ ആൻ്റി പറഞ്ഞത്, ഞാനല്ലേ അമ്മ പറഞ്ഞിട്ടാണ് മോൻ അങ്ങനെ പോയത്, അതുകൊണ്ട് വീട്ടിലുള്ള ക്രമസമാധാന പ്രശ്നം കൂടി പരിഹരിക്കണേ എന്ന് സാക്ഷാൽ അമ്മയോട് പറയുന്ന ആൻ്റിയുടെ ആ ഹൃദയത്തിൻ്റെ ഭാഷ്യം നമുക്ക് കാണാതിരിക്കാനാവില്ല. അങ്ങനെ അതുകൊണ്ട് ആ ഉടമ്പടി പ്രാർത്ഥന പ്രകാരം എല്ലാവരും സന്തുഷ്ടരായി എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ആൻ്റണി സാറിനെ സന്തുഷ്ടിപ്പെടുത്താനും മകനെ സന്തുഷ്ടിപ്പെടുത്താനും അതുവഴി ആൻ്റിക്കും സന്തോഷമുണ്ടാകാനും ആ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ കഴിഞ്ഞു എന്ന് വരുമ്പോൾ ആ ഉടമ്പടി പ്രാർത്ഥനയുടെ മഹത്വത്തെയും അതിന് നേതൃത്വം നൽകുന്ന ആ പുരോഹിതന്മാരെയുമൊക്കെ ഏറ്റവും സ്നേഹപൂർവ്വം ആശ്ലേഷിക്കുന്നു. ഇനി മറ്റെന്തെങ്കിലും ഉടമ്പടി പ്രാർത്ഥനയിലൂടെ അവിടെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാനോ നമ്മുടെ സുരേഷ് ഗോപി സാറിനെ പോലെയുള്ളവരെ കേരളത്തിൽ നിന്ന് കടത്താനോ വേണ്ടി പ്രാർത്ഥിക്കരുത് എന്ന ഒരു സ്നേഹപരമായ അഭ്യർത്ഥനയാണ് എനിക്ക് ആൻ്റിയോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ആൻ്റി നിർബന്ധമായും മറ്റൊരു പ്രാർത്ഥന കൂടി നടത്തി ഒരു വകതിരിവുണ്ടാക്കാനും ഈ പറഞ്ഞതുപോലെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കാത്ത വണ്ണം സംസാരിക്കാനും ഒക്കെ കഴിയുന്ന രീതിയിലുള്ള ഒരു ഉടമ്പടി പ്രാർത്ഥന കൂടി നടത്തണം എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. സന്തോഷം. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അധികാരമുള്ളവർക്കും.